Students, welcome to today's maths class, More and Less, Chapter 4, Part 4. A trip. Amala's father and mother go into a bus to the town. Fare is 80 rupees for each. Father gave the conductor a 100 rupee note. Conductor first gave by 2 rupee coins and said 40. Then he gave 3 20 rupee notes and said 100. അതായത് അമലിൻ്റെ ഫാദറും മദറും കൂടെ ടൗണിലേക്കൊരു യാത്ര പോയി. ബസ് ടിക്കറ്റ് എന്ന് പറയുന്നത് എത്ര റുപ്പിയായിരുന്നു? 16 രൂപയായിരുന്നു. ഫാദറിനും മദറിനും കൂടെ 16 രൂപയായിരുന്നു. അമലിൻ്റെ ഫാദർ എത്ര രൂപയാണ് കൊടുത്തത്? 100 റുപ്പി കൊടുത്തു. കണ്ടക്ടർ ഫസ്റ്റ് ഗെയിം ബൈക്ക് 2 റുപ്പീസ്. ആദ്യം 2 റുപ്പീസ് കൊടുത്തു. അതിനുശേഷം എന്ത് കൊടുത്തു? 3 20 റുപ്പി നോട്ട് കൊടുത്തു. എന്നിട്ട് എന്ത് പറഞ്ഞു? 100 എന്ന് പറഞ്ഞു. ഹൗ ഡു യു എക്സ്പ്ലെയിൻ ദിസ്? ഇതെങ്ങനെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. ഇവിടെ ബസ് ഫെയർ എന്ന് പറയുന്നത് എത്ര രൂപയാണ് കുഞ്ഞുങ്ങളെ? എത്രയാണ്? 80 റുപ്പീസാണ്. ഒരാൾക്ക് 80 ആണ്, അന്നേരം അടുത്തയാൾക്കും 80. 88 + 18 എത്രയാണ്? 36 റുപ്പീസ്. അപ്പോൾ ഫാദർ കൊടുത്തത് എത്ര റുപ്പീസാണ്? 100 റുപ്പി കൊടുത്തു. 100 റുപ്പിയാണ് ഫാദർ കൊടുത്തത്. ഇപ്പോൾ രണ്ടുപേരുടെ ടിക്കറ്റ് ചാർജ് എത്രയാണ്? 36 രൂപയാണ്. ഇനി ബാലൻസ്, അതായത് 100-ൽ നിന്ന് 36 പോയാൽ ബാലൻസ് എത്രയുണ്ട്? 64 റുപ്പീസ് ഉണ്ട് അല്ലേ കുഞ്ഞുങ്ങളെ? 100 രൂപയാണ് കണ്ടക്ടറെ കൊടുത്തത്. ബസ് ഫെയർ എന്ന് പറയുന്നത് 36 രൂപയാണ്. 36 രൂപയാണ് ബസ് ഫെയർ. അതിനുശേഷം കണ്ടക്ടർ 2 റുപ്പീസ് കൊടുത്തു. 2 റുപ്പീസ് എന്ന് പറയുന്നത് 2 + 2 എത്രയായി? പിന്നെ എന്ത് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? 2 റുപ്പീസ് കോയിൻസ് കൊടുത്തേച്ച് എന്തെന്ന് പറഞ്ഞു? 40 റുപ്പീസ്, അതായത് 36 രൂപയുടെ ടിക്കറ്റും കൊടുത്തു. 2 രൂപയും കൂടെ കൊടുത്തപ്പോൾ കണ്ടക്ടർ അത്രയെന്ന് പറഞ്ഞു? 40 രൂപ എന്ന് പറഞ്ഞു. അതായത് 36 + 4 = 40 റുപ്പീസ്. പിന്നെ എത്ര രൂപ കൊടുത്തു? 3 20 റുപ്പി നോട്ട്സ്. 3 20 റുപ്പി നോട്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 × 20 എത്രയാ? 60 രൂപ. ഇപ്പോൾ 3 20 രൂപ നോട്ട് കൊടുത്തപ്പോൾ അത് 60 രൂപയായി. 2 2 രൂപയും കൂടെ കൊടുത്തു, അതെത്രയാണ്? 64. ഇപ്പോൾ എങ്ങനെയാണ് കൊടുത്തത്? 2 2 രൂപയുടെ കോയിനും 3 20 രൂപയും കൂടെ കോയിനും കൂടെ കൊടുത്തപ്പോൾ എത്ര രൂപയായി? 64 രൂപയായി. 64 രൂപ എന്ന് അങ്ങനെയാണ് 100 റുപ്പി എന്ന് പറഞ്ഞ 64 ഉം 36 ഉം. 64 + 36 = 100. ഇങ്ങനെയാണ് കണ്ടക്ടർ എത്ര രൂപ എന്ന് പറഞ്ഞത്? 100 എന്ന് പറഞ്ഞത്. ഓക്കെ, വൺ ഓഫ് ദി നമ്പേഴ്സ് ഈസ് ദ ആൻസർ. ക്യാൻ യു ഫൈൻഡ് ഔട്ട് വിച്ച് വിത്തൗട്ട് എ ആക്ച്വൽ സബ്ട്രാക്ഷൻ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആക്ച്വൽ സബ്ട്രാക്ഷൻ കൂടാതെ ഇതിൻ്റെ ആൻസർ
നിങ്ങൾക്ക് കണ്ടുപിടിക്കാമോ? താഴെ തന്നിരിക്കുന്ന ഒന്നാണ് നമ്പർ. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കുവാനായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇവിടെ 7634 മൈനസ് 5326 ആണ്. ഇവിടെ തൗസൻഡിൻ്റെ പ്ലേസിൽ ഏതൊക്കെ നമ്പറാണ്? 7000 5000. 7000-ൽ നിന്ന് 5000 പോയാൽ എത്രയുണ്ട് കുഞ്ഞുങ്ങളെ? 2000 ഉണ്ട്. പിന്നെ 600 ആണ്. 600-ൽ നിന്ന് 300 പോയാൽ ബാലൻസ് എത്രയുണ്ട്? 300 ഉണ്ട്. പിന്നെ 34 ആണ്. 34-ൽ നിന്ന് 26 പോയാൽ, 34-ൽ നിന്ന് 26 പോയാൽ എത്രയുണ്ട്? 34-ൽ നിന്ന് 26 പോയാൽ പ്ലസ് 8 ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? 2308 ആണ്. അപ്പോൾ ആൻസർ നമുക്ക് എളുപ്പവഴിയിൽ നേരിട്ട് സബ്ട്രാക്ഷൻ ചെയ്യാതെ ഇങ്ങനെ കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ലാസ്റ്റ് വൺസിൻ്റെ പ്ലേസ് 14 ആണ്. 14-ൽ നിന്ന് 6 പോയാൽ 8 ആണെന്ന് നമുക്കറിയാം. പിന്നെ അടുത്ത സ്ഥാനം കൂടി നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെയാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എളുപ്പവഴി ഇതാണ്. 2308 എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വൺ, ഫാമിലി ബജറ്റ്. സി അമൽസ് ഹൗസ് ഹോൾഡ് ബജറ്റ് ഫോർ ഒക്ടോബർ. ഫിൽ ഇൻ ദി മിസ്സിംഗ് നമ്പേഴ്സ്. ഇവിടെ നോക്കിക്കേ, ഇൻകം തന്നിട്ടുണ്ട്. അഗ്രികൾച്ചർ സെല്ലിംഗ് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 4735 ആണ്. മിൽക്ക് 4265 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സ്പെൻസ് അവർ പറയുന്നുണ്ട്. ഫുഡിൻ്റെ തന്നിട്ടില്ല. ട്രാവൽ 500, ഇലക്ട്രിസിറ്റി 400, ടെലിഫോൺ 330 rupees, ക്ലോത്ത്സ് 460, എൻ്റർടൈൻമെൻറ്റ് ന്യൂസ് പേപ്പർ മാഗസീൻ 480, എഡ്യൂക്കേഷൻ 325, ഹെൽത്ത് 400. ടോട്ടൽ അവർ പറയുന്നുണ്ട് 7445 rupees എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം, ഇവിടെ ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് വൺ ക്വസ്റ്റ്യൻ എന്താണ്? വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഇൻകം ആൻഡ് എക്സ്പെൻസ്. ഇൻകവും എക്സ്പെൻസും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻകം, ടോട്ടൽ ഇൻകം എത്രയാണെന്ന് നമുക്കൊന്ന് കൂട്ടി നോക്കാം. 5 + 5 = 10 3 + 6 = 9 + 1 = 10 1 7 + 2 9 + 1 = 10 4 + 4 = 8 + 9. ഇപ്പോൾ ടോട്ടൽ വരുമാനം എന്ന് പറയുന്നത് എത്രയാണ് കുഞ്ഞുങ്ങളെ? 9000 ആണ്. ഇനി നമുക്ക് എന്താണ് കണ്ടുപിടിക്കുന്നത്? വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഇൻകം ആൻഡ് എക്സ്പെൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ഇൻകം ആൻഡ് എക്സ്പെൻസ്. ഇൻകം എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? ഡിഫറൻസ് ഏതിൻ്റെയൊക്കെയാണ്? ഇൻകത്തിൻ്റെ എക്സ്പെൻസ്, ചെലവും വരുമാനവും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. എത്രയാണ് വരുമാനം എന്ന് പറയുന്നത്? എത്രയാണ്? 9000. ഇവിടെ തന്നിരിക്കുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 7445 rupees ആണ്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എത്ര രൂപയാണെന്നാണ് ആദ്യം നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇൻകം എന്ന് പറയുന്നത് 9000 ആണ്.
എക്സ്പെൻസ് എന്ന് പറയുന്ന എക്സ്പെൻസിന്റെ ടോട്ടൽ എന്ന് പറയുന്നത് 7445 റുപ്പീസ് ആണ് ഇനി നമുക്ക് ഇത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കാം 9000 ൽ നിന്ന് 7445 കുറയ്ക്കണം കുറച്ച് നോക്കാം टेन वनस फाइव पी कईव नयन फोर फाइव अड़ स्थान नयन नयन फोर होया फाइव इन इवे एउसू एवसन तौसया वण तौस इन വരുമാനമായ 9000 രൂപയിൽ നിന്ന് ചിലവായ 7445 രൂപ കുറച്ചു കഴിയുമ്പോൾ അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ് 1555 റുപ്പീസ് ആണ് എത്രയാണ് കുഞ്ഞുങ്ങളെ 1555 റുപ്പീസ് അവിടെ നിങ്ങൾ എഴുതുക 9000 മൈനസ് 7445 നിന്ന് കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 1555 എന്ന് എഴുതുക ഓക്കേ ഇനി അടുത്തത് നമുക്ക് ഇവിടെ ഫില്ല് ചെയ്യാനുണ്ട് ഫുഡിന്റെ തന്നിട്ടില്ല ഫുഡിന്റെ എത്ര രൂപ ചിലവായി എന്ന് നമ്മളോട് ഇവിടെ കാണിച്ചിട്ടില്ല ടോട്ടൽ എമൗണ്ട് തന്നിട്ടുണ്ട് ബാക്കിയുള്ള ട്രാവലിൻ്റെയും ഇലക്ട്രിസിറ്റിയുടെയും ടെലിഫോണിൻ്റെയും എല്ലാം എമൗണ്ട് കിട്ടിയിട്ടുണ്ട് അതെല്ലാം കൂടി ടോട്ടൽ ചെയ്യണം അതിനുശേഷം നമ്മൾ ഏതിൻ്റെ കണ്ടുപിടിക്കണം ഫുഡിൻ്റെ കണ്ടുപിടിക്കേണ്ടത് നമുക്ക് എന്ത് ചെയ്യാം ആദ്യത്തെ രണ്ടും കൂടെ കൂട്ടാം എളുപ്പമുണ്ടല്ലോ 5000 + 4000 അപ്പോൾ എത്രയാണ് 5000 + 4000 ആദ്യത്തെ രണ്ടും കൂടെ കൂട്ടുന്നു എളുപ്പത്തിൽ കൂട്ടി നോക്കാം 900 പിന്നെ അടുത്ത രണ്ടും കൂടെ കൂട്ടി നോക്കാം 330 + 460 അപ്പോൾ എത്രയാകുന്നു 790 അടുത്ത രണ്ട് നമ്പരും കൂടെ കൂട്ടുമ്പോൾ 790 കിട്ടുന്നു അടുത്ത രണ്ടും കൂടെ കൂട്ടാം 480 + 400 കൂട്ടാം 480 + 400 എത്രയാണ് 880 ഇനി അടുത്ത എത്രയുണ്ട് കൂട്ടാൻ +325 ഇനി ഇതിന്റെ ടോട്ടൽ നമുക്ക് കണ്ടുപിടിക്കാം 5 + 2 + 10 + 9 +1 9 + 1 10 70 70 + 8 25 + 3 28 ഇപ്പോൾ നമുക്ക് ഫുഡിന്റെ നല്ലാത്ത ബാക്കി എല്ലാ ചെലവും കൂടി ട്രാവലും ഇലക്ട്രിസിറ്റിയും ടെലിഫോണും ക്ലോത്തും എൻ്റർടൈൻമെൻറ്റും ന്യൂസ് പേപ്പറും മാഗസീനും എഡ്യൂക്കേഷനും ഹെൽത്തും എല്ലാം കൂടി അവർക്ക് ചിലവായത് അതിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് എത്രയാണ് 2895 റുപ്പീസ് ആണ് ഇപ്പോൾ നമുക്ക് ടോട്ടലിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം 800 എന്ത് കണ്ടുപിടിക്കണം 2895 കുറയ്ക്കണം ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് എത്ര രൂപയാണ്
Total expense 7,445 rupees ana. Adinatha yedu ulpettittilla, food ulpettittilla. ഫുഡിൻ്റെ ഒഴികെ ബാക്കിയുള്ളത് എത്ര രൂപയാണെന്ന് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു. എത്രയാണ്? 2,895 rupees. ഇത് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറാണ് ഏതിൻ്റേതെന്ന് നമുക്ക് മനസ്സിലാകും. ബാക്കി ഫുഡിൻ്റേത്, ഫുഡിൻ്റെ കണ്ടുപിടിക്കാൻ ഇത് നമ്മൾ സബ്ട്രാക്ട് ചെയ്യണം. ഫൈവിൽ നിന്ന് ഫൈവ് പോയാൽ സീറോ, ഫോറിൽ നിന്ന് നയൻ പോകിയാലോ, അതുകൊണ്ട് ഫോർട്ടീൻ, ഫോർട്ടീനിൽ നിന്ന് നയൻ പോയാൽ എത്രയാണ്? ഫൈവ്. ഇവിടെ ത്രീയേ ഉള്ളൂ, ത്രീയിൽ നിന്ന് എയ്റ്റ് പോകിയാലോ, അപ്പോൾ അടുത്ത സ്ഥാനത്ത് നമ്മൾ എടുക്കുന്നു. അവിടെ തേർട്ടീൻ ആണ്, തേർട്ടീനിൽ നിന്ന് ഫൈവ്, തേർട്ടീനിൽ നിന്ന് എയ്റ്റ് പോയാൽ എത്രയുണ്ട്? ഫൈവ്. ഇനി അടുത്ത സ്ഥാനത്ത് എത്രയുണ്ട്? 6,000 ഉണ്ട്. 6,000 നിന്ന് 2,000 പോയാൽ എത്രയാണ്? 4,000. അവരുടെ ഫുഡിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് എത്ര രൂപയാണ്? 4,550 rupees ആണ് ഫുഡിന്, അവർ ഫുഡിന് വേണ്ടി അവർ ചിലവാക്കിയ റുപ്പീസ് എന്ന് പറയുന്നത്. ഫുഡിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 4,550 rupees ആണ്. ആ ഫുഡ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ എഴുതുക 4,550 rupees എന്ന് കുഞ്ഞുങ്ങൾ എഴുതുക. ഓക്കെ, ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, താങ്ക് യു.